ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആണല്ലോ അല്ലേ? പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ
ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധം 15-ാമത്തെ അധ്യായം ഏതാണ് അധ്യായത്തിന്റെ പേര്? എന്താണ് പറഞ്ഞല്ലോ? പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു അല്ലെ. അധ്യായത്തിലെ 11-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്നലെ എടുത്തത്. ഇന്ന് 12 എടുക്കണം അല്ലെ നമുക്ക്. ഇന്നലത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഇന്നലത്തെ ശ്ലോകത്തിൽ എന്താ കണ്ടത്? ദുര്യോധനൻ ദുർവാസ മഹർഷി അല്ലെ, ദുർവാസ മഹർഷിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാണ്ഡവരെ ഉപദ്രവിക്കാനായിട്ട് പദ്ധതി ഇടുന്നതായിട്ടാണ് അല്ലെ. പദ്ധതി ഇട്ടു. അതിനനുസരിച്ച് ദുർവാസ മഹർഷിയെ അവിടെ പറഞ്ഞയച്ചു. പക്ഷെ എന്താണ്, അവിടെ ദ്രൗപദിയുടെ പ്രാർത്ഥന കൊണ്ട് എന്ത് സംഭവിച്ചു? ഭഗവാൻ രക്ഷിക്കുകയാണ് ചെയ്തത് അവരെ അല്ലെ. അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നിനി അടുത്ത ശ്ലോകം എടുക്കണം. അടുത്തത് ശ്ലോകം 11 എടുത്തു നമ്മൾ അല്ലേ. 12 അല്ലേ. മാത്രമേ എടുത്തുള്ളൂ മാതാജി. കൃഷ്ണൻ 12 എടുക്കാനുള്ളത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 12. യത്തേജസാദ ഭഗവാൻ യുതിശൂലപാണീർ വിസ്മാപിതാ സാഗിരിജോസ്ത്രമദാന്യജം മേ അന്യേപി ചാഹമുനൈവ കളേവരേണ പ്രാപ്തോ മഹേന്ദ്ര ഭവനെ മഹദാസനാർത്ഥം. യത്തേജസാദ ഭഗവാൻ യുതിശൂലപാണീർ വിസ്മാപിതാ സഗിരിജോസ്ത്രമദാന്യജം മേ അന്യേപി ചാഹമുനൈവ കളേവരേണ പ്രാപ്തോ മഹേന്ദ്ര ഭവനെ മഹദാസനാർത്ഥം. ചൊല്ലാം. ഹരേ കൃഷ്ണ. ഒക്കെ വരുന്നുണ്ടോ? വരുന്നുണ്ട്. ഒക്കെ ഉണ്ടോ? ഓക്കെ അല്ലേ. ഹരേ കൃഷ്ണ. യത് ആരുടെ, തേജസ പ്രഭാവത്താൽ,
അഥ ഒരു സമയത്ത് ഭഗവാൻ ശിവൻ യുദ്ധത്തിൽ ശൂലപാണി ത്രിശൂലം കയ്യിലേന്തിയവൻ വിസ്മാപിത വിസ്മയിച്ചു സാഗീരിജ ഹിമവാന്റെ പുത്രിയോടൊപ്പം അസ്ത്രം അദാത് സമ്മാനിച്ചു നിജം അദ്ദേഹത്തിന്റെ സ്വന്തം മേ എനിക്ക് അന്യേപി അതുപോലെ മറ്റുള്ളവരും അഹം ഞാൻ സ്വയം അമുന ഇതിനാൽ ഏവ തീർച്ചയായും കളയവരേണ ശരീരത്താൽ പ്രാപ്തമാക്കി മഹാ ഇന്ദ്രഭവനെ ദേവേന്ദ്രന്റെ ഭവനത്തിൽ ശ്രേഷ്ഠമായ ആസന അർത്ഥ ഉന്നത സ്ഥാനം വിവർത്തനം ശ്രീല പ്രഭുപാദി കി ജയ്. വിവർത്തനം: അദ്ദേഹത്തിന്റെ പ്രഭാവത്താൽ മാത്രമാണ് എനിക്ക് ഒരു പോരിൽ ഭഗവാൻ ശിവനെയും ഹിമവാന്റെ പുത്രിയായ അദ്ദേഹത്തിന്റെ പത്നിയെയും വിസ്മയിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്രകാരം അദ്ദേഹം ശിവൻ എന്നിൽ സംപ്രീതനാകുകയും അദ്ദേഹത്തിന്റെ സ്വന്തം അസ്ത്രം എനിക്ക് സമ്മാനിക്കുകയും ചെയ്തു. കൂടാതെ മറ്റു ദേവന്മാരും അവരവരുടേതായ ആയുധങ്ങൾ എനിക്ക് നൽകി. അതുകൂടാതെ നിലവിലുള്ള ഈ ശരീരത്തിൽ സ്വർഗലോകങ്ങളിൽ പ്രവേശിക്കുവാനും എനിക്ക് കഴിഞ്ഞു. അങ്ങനെ ഒരു ഉന്നതമായ ആസനം എനിക്ക് അനുവദിക്കപ്പെട്ടു. ഇനി ഇവിടെ എന്താ പറയുന്നത്? അദ്ദേഹത്തിന്റെ പ്രഭാവം കൊണ്ട്, ഭഗവാന്റെ പ്രഭാവം കൊണ്ട് മാത്രമാണ് എനിക്ക് ഒരു പോരിൽ മഹാദേവനെയും അദ്ദേഹത്തിന്റെ ഹിമവാന്റെ പുത്രിയായിട്ടുള്ള മഹാദേവന്റെ പത്നിയെയും വിസ്മയിപ്പിക്കാനായിട്ട് സാധിച്ചത്. അതായത് ശിവനെയും പാർവതിയെയും വിസ്മയിപ്പിക്കാൻ സാധിച്ചത് ഭഗവാന്റെ ആ അനുഗ്രഹം കൊണ്ട്, പ്രഭാവം കൊണ്ട് മാത്രമാണ്. അപ്രകാരം ശിവൻ എന്നിൽ സംപ്രീതനാവുകയും അങ്ങനെ ശിവൻ സംപ്രീതനായി അദ്ദേഹത്തിന്റെ സ്വന്തം അസ്ത്രം എനിക്ക് സമ്മാനിക്കുകയും ചെയ്തു. മാത്രമല്ല മറ്റ് ദേവന്മാരും അവരവരുടേതായ ആയുധങ്ങൾ എനിക്ക് നൽകി. അപ്പോൾ മഹാദേവന്റെ സ്വന്തം അസ്ത്രം നൽകിയെന്ന് മാത്രമല്ല, മറ്റുള്ള ദേവന്മാരും എന്ത് ചെയ്തു? അവരവരുടേതായിട്ടുള്ള അസ്ത്രങ്ങൾ അർജുനന് നൽകി. അതുകൂടാതെ നിലവിലുള്ള ഈ ശരീരത്തിൽ സ്വർഗലോകത്തിൽ പ്രവേശിക്കാനും എനിക്ക് കഴിഞ്ഞു. പിന്നെ ഈ ശരീരം കൊണ്ട് തന്നെ സ്വർഗത്തിലേക്ക് പോകാനും ആർക്ക് സാധിച്ചു? അർജുനന് സാധിച്ചു. അങ്ങനെ ഒരു ഉന്നതമായ ആസനം എനിക്ക് അനുവദിക്കപ്പെട്ടു. അപ്പൊ അത്രയും ബഹുമാന്യമായിട്ടുള്ള ഒരു സ്ഥാനം ആർക്ക് കിട്ടി? അർജുനന് കിട്ടി. ഭഗവാന്റെ കാരുണ്യം കൊണ്ടെന്ന് ഇവിടെ അർജുനൻ ഓർമ്മിക്കുകയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി കി ജയ്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ മഹാദേവൻ ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരും അർജുനനിൽ പ്രസാദിച്ചു. ആശയം എന്തെന്നാൽ, മഹാദേവന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവന്മാരുടെയോ പ്രീതി സമ്പാദിച്ചവർ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതിക്ക് പാത്രീഭൂതരാവണമെന്ന നിർബന്ധമില്ല. രാവണൻ നിശ്ചയമായും ശിവഭക്തനായിരുന്നു. എങ്കിലും പരമദിവ്യോത്തമ പുരുഷൻ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കോപത്തിൽ നിന്നും ആർക്കും അയാളെ രക്ഷപ്പെടുത്താനായില്ല. പുരാവൃത്തങ്ങളിൽ അത്തരം നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. പക്ഷേ ഇവിടെ മഹാദേവൻ അർജുനനുമായുള്ള പോരിൽ പോലും പ്രസന്നനായ സംഗതി നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ പറയുന്നത്, പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപ കൊണ്ട് മഹാദേവൻ ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരും അർജുനനിൽ പ്രസാദിച്ചു എന്ന് പറയുന്നത്. എല്ലാ ദേവന്മാരും അർജുനനിൽ പ്രസാദിച്ചു. അവിടെ പറയുന്ന ആശയം എന്താണ്? മഹാദേവന്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവന്മാരുടെ പ്രീതി സമ്പാദിച്ചവര്, ഇപ്പൊ മഹാദേവന്റെ അല്ല മറ്റുള്ള ദേവന്മാരുടെ പ്രീതി സമ്പാദിച്ചവര് ഭഗവാന്റെ പ്രീതിക്ക് പാത്രീഭൂതരാവണമെന്നില്ല. അപ്പൊ മറ്റുള്ള ദേവന്മാരുടെ പ്രീതി കിട്ടിയവരെന്താവണമെന്നില്ല? ഭഗവാന്റെ പ്രീതി അവർക്ക് കിട്ടണമെന്നില്ല. പക്ഷെ ഭഗവാന്റെ പ്രീതി കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവരെ പ്രീതി കിട്ടും, അല്ലെ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് അങ്ങനെയാണ് പറയുന്നത്. കാരണം എന്താ പറയാ, ഒരു വൃക്ഷത്തിന്റെ കടയിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കിട്ടുന്ന പോലെയാണ് എന്ത് ഭഗവാൻ ആരാധിക്കുന്നത്. മറ്റുള്ള ദേവന്മാരും തൃപ്തിപ്പെടുന്നവരുണ്ട്. പക്ഷെ മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നത് എന്താവണമെന്നില്ല. അതുകൊണ്ട് ഭഗവാനെ തൃപ്തി വരണമെന്നില്ല. അതേപോലെ തന്നെ മറ്റുള്ള ദേവന്മാരുടെ പ്രീതി സമ്പാദിച്ചവര് ഭഗവാന്റെ പ്രീതിക്ക് പാത്രീഭൂതരാവണമെന്നില്ല, നിർബന്ധമില്ല. രാവണൻ നിശ്ചയമായിട്ടും നമുക്ക് ഉദാഹരണം പറയുന്നത് ആരെയാണ് ഇവിടെ? രാവണൻ എങ്ങനെയായിരുന്നു? മഹാദേവന്റെ ഭക്തനായിരുന്നു, മഹാശിവദേവന്റെ ഭക്തനായിരുന്നു നിശ്ചയമായിട്ടും. എങ്കിലും പരമദിവ്യോത്തമ പുരുഷ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കോപത്തിൽ നിന്നും ആർക്കും അയാൾ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. പുരാവൃത്തങ്ങളിൽ അത്തരം നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. പക്ഷെ ഇവിടെ മഹാദേവൻ അർജുനനുമായുള്ള പോരിൽ പോലും പ്രസന്നനായ സംഗതി നമുക്ക് കാണാം. പക്ഷെ ഇവിടെ എന്താണ്? മഹാദേവൻ അർജുനനുമായിട്ടുള്ള പോരിലും പ്രസന്നനാവാണ് ചെയ്യുന്നത്.
പരമപുരുഷ ഭഗവാന്റെ ഭക്തർക്ക് ദേവന്മാരെ ആദരിക്കേണ്ടത് എങ്ങനെയെന്നറിയാം. അതേസമയം ദേവന്മാരുടെ ഭക്തർ പരമദിവ്യോത്തമ പുരുഷൻ ദേവന്മാരെക്കാൾ ഒട്ടും ശ്രേഷ്ഠനല്ലെന്ന് ചിലപ്പോൾ മൂഢമായി ചിന്തിക്കുന്നു. അപ്പോൾ പരമപുരുഷന്റെ ഭക്തന്മാർക്ക്, ഭഗവാന്റെ ഭക്തന്മാർക്ക് ദേവന്മാരെ ആരാധിക്കേണ്ടത് എങ്ങനെയാണ് നന്നായിട്ട് അറിയാം. പക്ഷേ ദേവന്മാരുടെ ഭക്തന്മാർക്ക് എന്തറിയില്ല, പരമദിവ്യോത്തമ പുരുഷൻ ദേവന്മാരെക്കാൾ ഒട്ടും ശ്രേഷ്ഠനാണെന്ന്, ശ്രേഷ്ഠനല്ലെന്ന് ചിലപ്പോൾ മൂഢമായി ചിന്തിക്കുന്നു. അപ്പൊ അവരെന്താണ് ചിന്തിക്കുന്നത്? ചിലപ്പോ ദേവന്മാരെക്കാളും ശ്രേഷ്ഠനാണെന്നല്ല അവർ ചിന്തിക്കുന്നത്, അല്ല എന്നാണ് ആരെ കാണുന്നത്? ഭഗവാനെ കാണുന്നത്. അത്തരം ഒരു ധാരണ മൂലം ഒരുവൻ അത്തരത്തിലൊരു ധാരണ കൊണ്ട് എന്താണ് അപരാധിയായി തീരാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മള് നാമാപരാധത്തിൽ പറയുന്നുണ്ട് അല്ലെ, ഒരു അപരാധം പറയുന്നു. രണ്ടാമത്തെ അപരാധം എന്താണ് രണ്ടാമത്തെ അപരാധം എന്താ പറയുന്നത്? ദേവന്മാരും ഭഗവാനെ ഒരേപോലെ കാണുന്നത് അപരാധമാണെന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെ ചിന്തിക്കുന്നവര് അപരാധിയായിട്ട് തീരുന്നെന്നാണ് പറയുന്നത്. ആത്യന്തികമായി രാവണനും മറ്റുള്ളവർക്കും നേരിട്ട അതേ അന്ത്യത്തെ നേരിടുകയും ചെയ്യുന്നു. അപ്പൊ അതിന്റെ അവസാനത്തെ റിസൾട്ട് എന്താ കിട്ടുന്നത്? രാവണനും മറ്റുള്ളവർക്കും നേരിട്ട പോലെ അതേ അന്ത്യത്തിലാണ് അവരും നേരിടേണ്ടി വരുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള തന്റെ സൗഹൃദാർത്ഥപരമായ ഇടപെടലുകളെ സംബന്ധിച്ച് അർജുനൻ വിവരിച്ച ഈ ദൃഷ്ടാന്തങ്ങൾ ഏവർക്കും അറിവ് പകരുന്നതാണ്. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ഈ സൗഹൃദപരമായിട്ടുള്ള ഇടപെടലുകളെ സംബന്ധിച്ച് അർജുനൻ വിവരിച്ച ഇത്തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ എല്ലാവർക്കും അറിവ് പകരുന്നതാണ്. പരമപുരുഷ ഭഗവാനായ ശ്രീകൃഷ്ണനെ പ്രീതിപ്പെടുത്തുന്നത് കൊണ്ട് മാത്രം എല്ലാ ആനുകൂല്യങ്ങളും പ്രാപ്തമാക്കാമെന്നും ദേവാരാധകർക്കാകട്ടെ ഭാഗ്യവും ദേവന്മാരെ പോലെ തന്നെ നശ്വരവുമായ അനുഗ്രഹങ്ങൾ മാത്രമേ കരസ്ഥമാക്കാൻ കഴിയുന്നുവെന്നും ഈ പാഠങ്ങളിലൂടെ അവർക്കും ബോധ്യപ്പെടുത്താൻ കഴിയുന്നു. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഭാഗികമായിട്ട് ദേവന്മാരെ പോലെ തന്നെ നശ്വരമായ അനുഗ്രഹങ്ങൾ മാത്രമേ കരസ്ഥമാക്കാൻ കഴിയുള്ളൂ. പക്ഷെ ഭഗവാനെ ആരാധിക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും പ്രാപ്തമാക്കാനായിട്ട് സാധിക്കുന്നതെന്നും ഇവിടെ ബോധ്യപ്പെടുത്തുന്നു. ഈ ശ്ലോകം മറ്റൊരു താല്പര്യം എന്തെന്നാൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ അർജുനനെ നിലവിലുള്ള അതേ ഐശ്വര്യത്തോടൊപ്പം തന്നെ സ്വർഗലോകങ്ങളിൽ എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. വേറെ പറയുന്നൊരു കാര്യം എന്താണ് ഇവിടെ? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അർജുനന് അതേ നിലവിൽ തന്നെ അതേ ശരീരത്തോടു കൂടി തന്നെ എന്ത് സാധിക്കുകയാണ്? സ്വർഗലോകത്തിൽ പോകാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല തന്നോടൊപ്പം ഉന്നതമായ ആസനസ്ഥാനം നൽകി സ്വർഗാധിപതിയായ ദേവേന്ദ്രൻ അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്യുന്നു. പിന്നെ ദേവേന്ദ്രൻ തന്നെ പോലെ തന്നെ ഉന്നതമായിട്ടുള്ള ആസനസ്ഥാനം നൽകിയിട്ട് സ്വർഗാധിപതിയായിട്ടുള്ള ഇന്ദ്രനും ആദരിക്കുകയാണ്, അർജുനനെ ആദരിക്കുകയാണ് ചെയ്യുന്നത്. ശാസ്ത്രങ്ങളിൽ കാമ്യകർമ്മ വിഭാഗത്തിൽ ശുപാർശ ചെയ്തിരിക്കുന്ന പുണ്യകർമ്മങ്ങളിലൂടെ ഒരുവന് സ്വർഗലോകത്തിൽ എത്തിച്ചേരാൻ കഴിയും. അപ്പൊ ഇവിടെ സ്വർഗലോകത്തിലെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാമ്യകർമ്മ വിഭാഗത്തിൽ ശുപാർശ ചെയ്തിരിക്കുന്ന പുണ്യകർമ്മങ്ങളിലൂടെ ഒരുവന് സ്വർഗലോകത്തിൽ, അപ്പൊ സ്വർഗത്തിൽ എത്തിച്ചേരണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ശാസ്ത്രങ്ങളിൽ പറയുന്നത് എന്താണ്? പുണ്യകർമ്മങ്ങൾ ചെയ്യണം അല്ലെ? ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ? പുണ്യകർമ്മങ്ങൾ ചെയ്താലാണ് നമുക്ക് ആ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടി നമ്മൾ എവിടെ പോകും? സ്വർഗരാജ്യത്ത് പോകുന്നത്. പക്ഷെ ഇവിടെ അർജുനൻ എന്താണ്? അർജുനന് ആ ശരീരം കൊണ്ട് തന്നെ, ഈ ഇരിക്കുന്ന ശരീരത്തിൽ തന്നെ സ്വർഗരാജ്യത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത 9:21 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ അത്തരം പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം ആസ്വദിച്ച് ചിലവഴിച്ച് കഴിയുമ്പോൾ അവൻ വീണ്ടും ഈ ഭൂലോകത്തിലേക്ക് അത് പതിക്കുന്നു. അപ്പൊ നമുക്കറിയാം, ക്ഷീണേ പുണ്യം അർത്തിലോകം വിശന്തി എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ആ പുണ്യങ്ങൾ മുഴുവൻ അനുഭവിച്ച് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ എവിടേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും? ഈ ഭൂലോകത്തിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ചന്ദ്രൻ സ്വർഗലോകങ്ങളുടെ അതേ പദവിയിലാണ്. ചന്ദ്രനും ഏത് പദവി തന്നെയാണ്? സ്വർഗലോകത്തിന്റെ അതേ പദവിയിൽ തന്നെയാണ് ചന്ദ്രൻ ഇരിക്കുന്നതും. യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക, ദാനം നൽകുക, കഠിന തപശ്ചര്യകൾ അനുഷ്ഠിക്കുക എന്നീ സത്കർമ്മങ്ങൾ മാത്രം നിർവഹിച്ചിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ ഈ ശരീരത്തിന്റെ ആയുഷ്കാലത്തിന് ശേഷം സ്വർഗലോകങ്ങളിൽ പ്രവേശിക്കാൻ അനുവാദമുള്ളൂ. അപ്പൊ സ്വർഗലോകത്തിൽ പോകണമെങ്കിലുള്ള യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക, ദാനം ചെയ്യുക, കഠിന തപശ്ചര്യകൾ അനുഷ്ഠിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ്, യജ്ഞം, ദാനം, തപസ് ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? സ്വർഗലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇവിടെ അർജുനൻ എന്താണ്? അതൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ശരീരം കൊണ്ട് അർജുനൻ എന്ത് സാധിച്ചു? സ്വർഗലോകത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിച്ചു. നിലവിലുള്ള അതേ ശരീരത്തിൽ തന്നെ സ്വർഗലോകങ്ങളിൽ പ്രവേശനം അനുവദിച്ചത് ഭഗവത് കൃപയാൽ മാത്രമാകുന്നു. അപ്പൊ ഇത് കാരണമായത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അർജുനന് ഈ ശരീരത്തിൽ തന്നെ എന്ത് സാധിച്ചത്? നേരെ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിച്ചത്. അല്ലാത്ത പക്ഷം അങ്ങനെ ചെയ്യാൻ സാധ്യമല്ല, അല്ലെങ്കിൽ അതങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുന്ന കാര്യമില്ല. സ്വർഗലോകങ്ങളിൽ പ്രവേശിക്കാനുള്ള ആധുനിക ശാസ്ത്രജ്ഞന്മാരുടെ ഇപ്പോഴുള്ള യജ്ഞങ്ങൾ തീർച്ചയായും വിഫലമാണെന്ന് തെളിയിക്കപ്പെടും. അപ്പൊ സ്വർഗലോകത്തിൽ പോകാനായിട്ട് പ്രയത്നിക്കുന്ന ഇപ്പോഴത്തെ ആധുനിക ശാസ്ത്രജ്ഞന്മാരുടെ യത്നങ്ങൾ എന്താണ്? അത് വിഫലമാക്കപ്പെടുന്ന പറയണത് എന്ന് വിഫലമാണെന്ന് തെളിയിക്കപ്പെടും. എന്തെന്നാൽ അവർ അർജുനന്റെ നിലയിലുള്ളവരല്ല. കാരണം അവരെങ്ങനെയുള്ളവരല്ല? അർജുനന്റെ നിലയിൽ ഉള്ളവരല്ല. അവർ യജ്ഞദാന തപസ്സുകളൊന്നും മുതൽക്കൂട്ടില്ലാത്ത സാധാരണ മനുഷ്യരാണ് അവർ. അവരെങ്ങനെയുള്ളവരാണ്? യജ്ഞം ചെയ്യുന്നില്ല, ദാനം ചെയ്യുന്നില്ല, തപസ്സുകളൊന്നും ചെയ്യുന്നില്ല, ഇതൊന്നും ഇല്ലാത്ത സാധാരണക്കാരാണ് ആര്? ഇത്തരത്തിലുള്ളവരെല്ലാവരും തന്നെ. സത്വ, രജസ്, തമസ് എന്നീ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സ്വാധീന വലയത്തിലാണ് ഭൗതിക ശരീരം. അപ്പൊ ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത് സത്വ, രജോ, തമോ ഗുണങ്ങൾ, ഈ 3 ഗുണങ്ങളുടെ വലയത്തിൽ, സ്വാധീന വലയത്തിലാണ് എന്ത്? നമ്മുടെ ഈ ഭൗതിക ശരീരം. വർത്തമാന ജനസമൂഹം ഏറെക്കുറെ രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ സ്വാധീനത്തിലാകുന്നു. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ ശരീരം എന്ന് പറയുന്നത് രജസ്, തമസ് ഈ ഗുണങ്ങളുടെ സ്വാധീനത്തിലാണ് ഇത് നിൽക്കുന്നത്, നമ്മുടെ ശരീരമുള്ളത്. അവർ അത്യന്തം വിഷയാസക്തരും അത്യാർത്ഥിയുമുള്ളവരായി തീരുന്നതിനാൽ അത്തരം സ്വാധീനത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് അത് പറയുന്നത്? രജോ ഗുണത്തിന്റെ, തമോ ഗുണത്തിന്റെ സ്വഭാവമാണ് ആരിൽ കാണുന്നത്? ഇപ്പോഴത്തെ ഈ ജനങ്ങളിൽ കാണുന്നത്. അത്തരത്തിൽ, അതായത് അത്യാർത്ഥിയുള്ളവരും അവർ അത്യന്തം വിഷയാസക്തരാണ്, അത്യാർത്ഥിയുള്ളവരും ആയതിനെ കൊണ്ടാണ് അവർ ഈ സ്വാധീനത്തിന്റെ ഇത്തരം രജോ തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ അവരിൽ പ്രകടമാകുന്നത്. അത്തരം പതിതരായ വ്യക്തികൾക്ക് ഉന്നത ലോക സമൂഹങ്ങളെ സമീപിക്കുവാൻ പോലും സാധ്യമല്ല തന്നെ. അപ്പൊ ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് എന്ത് സാധിക്കില്ല? ഉന്നത സമൂഹങ്ങളെ സമീപിക്കാനായിട്ട് പോലും അവർക്ക് സാധിക്കില്ല. സ്വർഗലോകങ്ങൾക്കുപരിയായി നിരവധി മറ്റു ലോകങ്ങളുണ്ട്. അപ്പൊ സ്വർഗലോകങ്ങൾക്കൊക്കെ ഉപരിയായിട്ട് പിന്നെയും ലോകങ്ങളുണ്ട്. സത്വഗുണത്തിന്റെ സ്വാധീനത്തിലുള്ളവർക്ക് മാത്രമേ ആ ലോകങ്ങളിൽ എത്തിച്ചേരാൻ കഴിയൂ. അപ്പൊ സ്വർഗലോകത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? സത്വഗുണത്തിന്റെ സ്വാധീനം ഉണ്ടാവണം നമ്മളിൽ. സത്വഗുണത്തിന്റെ സ്വാധീനം ഉണ്ടെങ്കിലേ നമുക്ക് എങ്ങോട്ട് പോകാൻ സാധിക്കുള്ളൂ? സ്വർഗത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. സത്വഗുണത്തിന്റെ സ്വാധീനത്തിലുള്ള മാത്രമേ ആ ലോകങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. സ്വർഗലോകങ്ങളിലും പ്രപഞ്ചത്തിലെ മറ്റുന്നത ലോകങ്ങളിലുമുള്ളവരെല്ലാം തന്നെ മനുഷ്യരെക്കാൾ അനേക മടങ്ങ് ബുദ്ധിശ്രേഷ്ഠയുള്ളവരാണ്. അപ്പോൾ ഭൂലോകത്തിന്റെ മുകളിലുള്ള എല്ലാ ലോകങ്ങളും, സ്വർഗലോകവും അതുപോലെ തന്നെ മറ്റു ലോകങ്ങളിലുള്ളവരെല്ലാം എങ്ങനെയുള്ളവരാണ്? മനുഷ്യരെക്കാൾ അനേക മടങ്ങും ബുദ്ധിശ്രേഷ്ഠയുള്ളവരാണ് അവരെല്ലാവരും തന്നെ അത്യന്തം ഉന്നതവും ഉത്കൃഷ്ടവുമായ സത്വഗുണത്തിന് അധിഷ്ഠിതരായ പുണ്യാത്മാക്കളാണ്. അപ്പൊ അവരെല്ലാവരും എങ്ങനെയുള്ളവരാണ്? അത്യന്തം ഉന്നതരായിട്ടുള്ളതും ഉത്കൃഷ്ടവുമായിട്ടുള്ള സത്വഗുണത്തിൽ അധിഷ്ഠിതരായ പുണ്യാത്മാക്കളാണ് ഈ പറഞ്ഞവരെല്ലാവരും. മനുഷ്യരെല്ലാവരും തന്നെ മനുഷ്യരെക്കാളും ബുദ്ധിയുള്ളവരും അങ്ങനെയുള്ളവരാണ്. ഇത് ഉന്നത ഗ്രഹങ്ങളിൽ ഉള്ളവരെല്ലാം തന്നെ അവരെല്ലാം ഭഗവത് ഭക്തന്മാരാണ്. പിന്നെ എല്ലാവരും എങ്ങനെയുള്ളവരാണെന്ന് പറയുന്നത്? ഭഗവാന്റെ ഭക്തന്മാരാണ് അവരെല്ലാവരും തന്നെ. അവർക്ക് സത്വഗുണം കലർപ്പില്ലാത്തതെങ്കിലും ഭൗതിക ലോകത്തിൽ സാധ്യമായ പരമാവധി അളവിൽ സദ്ഗുണങ്ങൾ സ്വന്തമായുള്ള ദേവന്മാർ എന്ന് അവർ അറിയപ്പെടുന്നു. അപ്പോൾ അവർ സത്വഗുണം കലർപ്പില്ലാത്തതെങ്കിലും അവരുടെ സത്വഗുണം എങ്ങനെയാണ്? അവരുടെ സത്വഗുണം കലർപ്പില്ലാത്തതല്ലെങ്കിലും എങ്ങനെയാണ്? ഭൗതിക ലോകത്തിൽ സാധ്യമായ പരമാവധി അളവിൽ സദ്ഗുണം സ്വന്തമായുള്ള ദേവന്മാർ എന്നവർ അറിയപ്പെടുന്നു. അപ്പോൾ ഭൗതിക ലോകത്തിലെ ഏറ്റവും ടോപ്പ് ഗുണം ഏതാണ്? ഭൗതിക ലോകത്തിലുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ഏതാണ് ഗുണം? സത്വഗുണം. ഭൗതിക ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ടോപ്പ് ഗുണം എന്ന് പറയുന്നത് സത്വഗുണമാണ്. ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾ പറയുന്നത് സത്വഗുണത്തിന്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകണം, വിശുദ്ധ സത്വത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്. പക്ഷെ ഭൗതിക ലോകത്തിൽ നോക്കുമ്പോൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന, മുകളിൽ നിൽക്കുന്ന ഗുണം സത്വഗുണമാണ്. ആ സത്വഗുണം കലർപ്പില്ലാത്തതല്ലെങ്കിലും അവരുടെ സത്വഗുണം കലർപ്പില്ലാത്തതല്ലെങ്കിലും, കാരണം സത്വഗുണം കലർപ്പില്ലാതെ അതിന്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്കും എന്ത് പോകാൻ പറ്റും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും, വിശുദ്ധ സത്വത്തിലേക്ക് എത്തും അവര്. കലർപ്പില്ലാത്തതല്ലെങ്കിലും ഭൗതിക ലോകത്തിൽ സാധ്യമായ പരമാവധി അളവിൽ,
ഭൗതിക ലോകത്തിലെ സാധ്യമായതിന്റെ പരമാവധി അളവിൽ സത്വഗുണം സ്വന്തമായുള്ള ദേവന്മാർ എന്ന് അവരറിയപ്പെടുന്നു. സത്വഗുണം സ്വന്തമായിട്ടുള്ള ദേവന്മാർ എന്നാണ് ഇവര് അറിയപ്പെടുന്നത്. അപ്പൊ സത്വഗുണത്തിന്റെ ഏറ്റവും ടോപ്പിൽ വരുമ്പോൾ അവരാരായി സത്വഗുണം ദേവന്മാരായിട്ട് അറിയപ്പെടുകയാണ് ചെയ്യുന്നത്. ശ്ലോകം 13. തത്രൈവ മേ വിഹരതോ ഭുജദണ്ഡയുഗ്മം ഗാണ്ഡീവലക്ഷണമരാദിവധായ ദേവ സേന്ദ്രാശ്രിതായതനുഭാവിതമാജമീഠ തേനാഹമത്യമുഷിത പരുഷേണ മൂമ്ന. തത്രൈവ മേ വിരഹതോ ഭുജദണ്ഡയുഗ്മം ഗാണ്ഡീവലക്ഷണമരാദിവധായ ദേവ സേന്ദ്രാശ്രിതായതനുഭാവിതമാജമീഠ തേനാഹമത്യമുഷിത പുരുഷേണ ഭൂമ്ന. ചൊല്ലാം. തത്ര ആ സ്വർഗത്തിൽ ഏവ നിശ്ചയമായും മേ ഞാൻ വിരഹത അതിഥിയായി താമസിക്കുന്ന നേരം ഭുജദണ്ഡയുഗ്മം എൻ്റെ ഇരുകരങ്ങൾ ഗാണ്ഡീവം എന്ന വില്ല് ലക്ഷണം മുദ്ര അരാതി നിവാത കവചൻ എന്ന അസുരൻ വധിക്കാനായി ദേവ എല്ലാ ദേവന്മാരും സമേതം ഇന്ദ്ര സ്വർഗാധിപതി ഇന്ദ്രൻ ശ്രിത അഭയം പ്രാപിച്ചു. യത് ആരുടെ അനുഭാവിതം ശക്തിമാനാക്കി തീർന്നത് ആജമീഠ അല്ലയോ അജമീഠ രാജാവിന്റെ വംശജ തേന അദ്ദേഹത്താൽ അഹം ഞാൻ ആദ്യ ഇപ്പോൾ മുഷിത അപഹരിക്കപ്പെട്ട പുരുഷേണ പുരുഷൻ ഭൂമ്ന പരമ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം ഞാൻ സ്വർഗലോകങ്ങളിൽ ഏതാനും ദിവസങ്ങൾ അതിഥിയായിരുന്നപ്പോൾ നിവാത കവചൻ എന്ന പേരായ അസുരനെ വധിക്കാനായി എല്ലാ ദേവന്മാരും രാജാവായ ദേവേന്ദ്രനോടൊപ്പം ഗാണ്ഡീവ ധനുസിന്റെ മുദ്രയുള്ള എൻ്റെ ബാഹുക്കളിൽ അഭയം പ്രാപിച്ചു. അല്ലയോ രാജാവേ അജമീഠ വംശജ ആരുടെ പ്രഭാവത്താലാണോ ഞാൻ അത്രത്തോളം ശക്തിയാലിയായി ഇരുന്നത് ആ പരമദിവ്യോത്തമ പുരുഷൻ ഇപ്പോൾ എന്നിൽ നിന്നും അപഹരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അർജുനന്റെ പ്രയാസമാണ് പറഞ്ഞിരുന്നതിൽ അർജുനൻ, കാരണം ഭഗവാൻ ഇപ്പൊ അർജുനന്റെ കൂടെ ഇല്ല. അപ്പൊ അത് പറയാണ്, സ്വർഗലോകങ്ങളിലെ ഏതാനും ദിവസം അതിഥിയായിരുന്ന സമയത്ത് നിവാത കവചൻ എന്ന് പറഞ്ഞൊരു അസുരൻ, അവരെയൊക്കെ വധിക്കാനായിട്ട്, അസുരനെ വധിക്കാനായിട്ട് ആ അസുരനെ വധിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദേവന്മാരും രാജാവായ ദേവേന്ദ്രനോടൊപ്പം തന്നെ ആ ഗാണ്ഡീവ ധനുസിന്റെ മുദ്രയുള്ള അർജുനന്റെ ബാഹുക്കളില് അഭയം പ്രാപിച്ചു. അപ്പൊ എന്താണ് പറഞ്ഞത്? അല്ലയോ അജമീഠ വംശജ, ആരെ പറയാണ് ഇവിടെ? യുധിഷ്ഠിര മഹാരാജാവിനെ വിളിക്കാണ്. അല്ലയോ അജമീഠ വംശജ, ആരുടെ പ്രഭാവത്താലാണോ ഞാൻ അത്രത്തോളം ശക്തിശാലിയായി തീർന്നത് ആ പരമദിവ്യോത്തമ പുരുഷൻ ഇപ്പോൾ എന്നിൽ നിന്നും അപഹരിക്കപ്പെട്ടിരിക്കുന്നു. കാരണം ഭഗവാന്റെ ശക്തി കൊണ്ട് മാത്രമാണ്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അർജുനൻ ആ ഒരു ശക്തി അർജുനന് കൈവരിക്കാനായിട്ട് സാധിച്ചത് എന്ന് അർജുനനോട് ഓർമ്മിക്കുകയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സ്വർഗലോകത്തിലെ ദേവന്മാർ തീർച്ചയായും കൂടുതൽ ബുദ്ധിശാലികളും ശക്തരും സൗന്ദര്യമുള്ളവരുമാകുന്നു. എങ്കിൽ തന്നെയും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ ശാക്തീകരിക്കപ്പെട്ട ഗാണ്ഡീവ ധനുസ് അർജുനന്റെ സ്വന്തമായുള്ളതിനാൽ അവർക്ക് അദ്ദേഹത്തിൽ നിന്നും സഹായം സ്വീകരിക്കേണ്ടതായി വന്നു. ഭഗവാൻ സർവശക്തനാകുന്നു.
ആകയാൽ ഭഗവത് അനുഗ്രഹത്താൽ ഭഗവത് ഭക്തർക്കും ഭഗവാൻ ആഗ്രഹിക്കുന്ന അത്രത്തോളം ശക്തരായി തീരാൻ കഴിയും. അതിന് യാതൊരു പരിധിയുമില്ല. മാത്രമല്ല ഭഗവാൻ ആരിൽ നിന്നെങ്കിലും തന്റെ ശക്തി പിൻവലിക്കുന്ന പക്ഷം അയാൾ ഭഗവതേച്ഛയാൽ ശക്തിഹീനനായി തീരുന്നു. അപ്പൊ സ്വർഗലോകത്തിലെ ദേവന്മാർ തീർച്ചയായിട്ടും കൂടുതൽ എങ്ങനെയാണ് ബുദ്ധിശാലികളും ശക്തരും സൗന്ദര്യമുള്ളവരുമാണ് ആര്? സ്വർഗലോകത്തിലുള്ള ദേവന്മാരെല്ലാവരും തന്നെ. എങ്കിൽ തന്നെയും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ശാക്തീകരിക്കപ്പെട്ട ഗാണ്ഡീവ ധനുസ് അർജുനൻ സ്വന്തമായുള്ളത് കൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അർജുനൻ എന്തുണ്ട്? ഗാണ്ഡീവം എന്ന് പറഞ്ഞ അർജുനന്റെ വില്ല് ധനുസ് അർജുനന്റെ കയ്യിലുണ്ട്. അവർക്ക് അദ്ദേഹത്തിൽ നിന്നും സഹായം സ്വീകരിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ദേവന്മാർക്ക് അർജുനനിൽ നിന്ന് സഹായം സ്വീകരിക്കേണ്ടതായിട്ട് വന്നു. ആ ഭഗവാൻ സർവശക്തനാകുന്നു. ആകയാൽ ഭഗവത് അനുഗ്രഹത്താൽ ഭഗവാന്റെ ഭക്തന്മാരും ഭഗവാൻ ആഗ്രഹിക്കുന്ന അത്രത്തോളം തന്നെ ശക്തരായി തീരാൻ കഴിയും. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? സർവശക്തനാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവാന്റെ ഭക്തന്മാർക്കും എന്ത് സാധിക്കും? എത്രത്തോളം ഭഗവാൻ ആഗ്രഹിക്കുന്നോ അത്രത്തോളം അവരെ ശക്തന്മാരാക്കി മാറ്റാനായിട്ട് ഭഗവാന് സാധിക്കും. അപ്പൊ അതിന് യാതൊരു പരിധിയില്ല. ഭഗവാന് എത്ര വേണമെങ്കിലും ആ ഭക്തന്മാരെ ശക്തന്മാരാക്കി മാറ്റാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. മാത്രമല്ല ഭഗവാൻ ആരിൽ നിന്നെങ്കിലും തന്റെ ശക്തി പിൻവലിക്കുന്ന പക്ഷം അയാൾ ഭഗവത് ചെയ്യാൻ ശക്തിഹീനനായി തീരുന്നു. അത് കഴിഞ്ഞ് ഭഗവാൻ അവരിൽ നിന്ന് ആ ശക്തി പിൻവലിക്കുകയാണെങ്കിൽ പിന്നെ എന്തുമായി മാറിയവര്? ശക്തിഹീനരായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ ഒരു ശക്തി കൊടുത്തു. ആ ശക്തി എത്രത്തോളം കൊടുക്കാൻ സാധിക്കും അത്രത്തോളം ശക്തന്മാരാക്കി മാറ്റാനായിട്ട് ഭഗവാന് സാധിക്കും. അപ്പൊ അതിനുശേഷം ശക്തി പിൻവലിക്കാനായിട്ട് ഭഗവാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാലോ ആ ശക്തി ഭഗവാൻ പിൻവലിക്കുകയും ചെയ്യും. അപ്പൊ അവരെങ്ങനെയായിട്ട് മാറും? ശക്തിഹീനന്മാരായിട്ട് മാറുകയും ചെയ്യും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. वंशाकल्पतरुभ्यश्च वैष्णव वृंदी जय श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल। हरे कृष्णा।